എയർപിടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അടിപൊളി 10 ആപ്പുകളെ കുറിച്ചാണ്. അത് 100 MB താഴെ മാത്രം സൈസ് വരുന്ന വളരെ രസകരവും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പഠിച്ചെടുക്കാൻ കഴിയുന്നതുമായ 10 ഗെയിമുകൾ. അതിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് നമ്മുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഗെയിമുകളിലേക്ക് പോകാം. നമുക്ക് 10-ൽ നിന്ന് താഴോട്ട് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ 10-ൽ നിന്ന് താഴോട്ട് ഗെയിമുകളെ നമുക്ക് പരിചയപ്പെടണം. അത് നമ്മുടെ 10-ാം സ്ഥാനത്തുള്ള ഗെയിമാണ് സ്വാഡിഗോ. അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറുതും വളരെ രസകരവുമായ മിഷൻസും അടങ്ങിയ ചെറിയ ഗ്രാഫിക്സിൽ 2D ഗെയിമാണ് സ്വാഡിഗോ. വളരെ രസകരവും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ കളിച്ചെടുക്കാൻ കഴിയുന്നതുമായ ഒരു ഗെയിമാണ് സ്വാഡിഗോ. അതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ വെറും 52 MB ആണ് അതിന്റെ സൈസ്. ഇനി നമുക്കിന്റെ അതിന്റെ ചെറിയൊരു വീഡിയോ. നിങ്ങൾ ഈ പാർക്കിംഗ് ഗെയിമുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അടുത്ത ഗെയിം നിങ്ങൾക്കുള്ളതാണ്. അതായത് അടുത്ത ഗെയിം ഒരു കാർ പാർക്കിംഗ് ഗെയിമിംഗ് ആണ്. വളരെ രസകരവും ചെറിയ ഗ്രാഫിക്സിൽ ചെറിയ 8 MB നമുക്ക് ലഭിക്കുന്ന ഒരു ഗെയിമാണ് പാർക്കിംഗ് മാനിയ. അതും നമ്മുടെ പ്ലേ സ്റ്റോറിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിന്റെ 2 വേർഷനുകൾ ലഭ്യമാണ്. ഒന്ന് പാർക്കിംഗ് മാനിയ 1 പാർക്കിംഗ് മാനിയ 2. ഇതിൽ ചെറിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിന്റെ 2 സൈസിന്റെ കാര്യത്തിലാണ്. പാർക്കിംഗ് മാനിയ 1 സൈസ് 80 MB പാർക്കിംഗ് മാനിയ 2 സൈസ് 95 MB. ഇതിൽ വലിയ മാറ്റമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ഈ 4x4 റേസിംഗ് ഓഫ് റോഡ് റേസിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ 8-ാമത്തെ ഗെയിം നിങ്ങൾക്കുള്ളതാണ്. അതായത് നമ്മുടെ 8-ാമത്തെ ഗെയിം ഹിൽക്ലിംഗ് റേസ്. കാണുന്ന നിങ്ങൾക്ക് ഇത് ചെറിയൊരു ഗെയിമായി തോന്നുമെങ്കിലും വളരെ ചലഞ്ചിങ് ആയി വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഗെയിമാണിത്. അതും 2D ഗെയിമിംഗ്. നിങ്ങൾക്ക് ഇതിന്റെ അനുഭവം കളിച്ചു തന്നെ നേടേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഈ ഗെയിം ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കളിച്ചു നോക്കുക. ലിസ്റ്റിലെ 7-ാമത്തെ ഗെയിമും ഒരു റേസിംഗ് ഗെയിമാണ്. അതായത് റേസിംഗിൽ താല്പര്യമുള്ളവർക്കുള്ള ഒരു ഗെയിമിംഗ്. അടിപൊളി ഒരു ബൈക്ക് റേസിംഗ് ഗെയിമാണ് നമ്മുടെ ഈ 7-ാം സ്ഥാനക്ക. ട്രാഫിക് റൈഡിംഗ് എന്ന അടിപൊളി ഒരു ഗെയിമിംഗ് ആണ് ഇത്. വളരെ രസകരവും കുറെയേറെ ബൈക്കുകളും നിലനിൽക്കുന്ന ഒരു ഗെയിമാണ് ഇത്. അതുകൊണ്ട് തന്നെ ബൈക്കുകളെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും ഈ ഗെയിം ഒരു ത്രില്ലിംഗ് ആയി തന്നെ ഇരിക്കും. നമുക്കൊന്ന് കണ്ടു. പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ലിസ്റ്റിലെ 6-ാമത്തെ ഗെയിമാണ് റാംബോ 2. വളരെ രസകരമായ ഒരു ഷൂട്ടിംഗ് ഗെയിമാണ് റാംബോ 2. വളരെ രസകരമായ ഈ ഗെയിമിന് വെറും 65 MB മാത്രമേ സൈസ് വരുന്നുള്ളൂ. നമുക്ക് ഇതിന്റെ വീഡിയോസ് കാണാം. We'll be right back.
ലിസ്റ്റിലെ അഞ്ച് ഗെയിമുകൾ കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന അഞ്ച് ഗെയിമുകളാണ് വളരെ രസകരവും 3D അടിപൊളി ഗ്രാഫിക്സോട് കൂടിയ 3D ഗെയിമാണ് ഇനി വരാൻ പോകുന്നത്. അതിലെ ഒന്നാമത്തെ ഗെയിം, അല്ലെങ്കിൽ നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ ഗെയിമാണ് സ്മാഷ് ഇറ്റ്. വളരെ രസകരമായ ഒരു ഗെയിമാണിത്. അതും ഒരു ബോൾ കൊണ്ട് നമ്മുടെ ഒരു ചില്ലുകൾ തകർക്കുക, അതാണ് ഇതിന്റെ ഓരോ മിഷൻസ്. വളരെ രസകരവുമായ ഈ ഗെയിമിന് വെറും 58 MB മാത്രമേ സൈസ്. അടുത്തതായി നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അടിപൊളി ത്രില്ലിംഗും ചലഞ്ചിങ്ങുമായ ഒരു ഗെയിമാണ്, ഒരു ഷൂട്ടിംഗ് ഗെയിം. നമ്മുടെ നാലാമത്തെ ഗെയിമാണ് ലാസ്റ്റ് ഓഫ് സ്നൈപ്പർ. വളരെ രസകരമായ സൗണ്ട് എഫക്റ്റോട് കൂടിയ ഒരു ഗെയിമാണിത്. അതായത് ഓരോ ഷൂട്ടിങ്ങിലും അല്ലെങ്കിൽ നമ്മുടെ സോംബികൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴും വളരെ നല്ല, അതായത് എക്സാക്ട് സൗണ്ട് ആണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ഗെയിമിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. കുറച്ചു പേർക്കെങ്കിലും പരിചയമുള്ള ഒരു ഗെയിമാണ് ഞങ്ങൾ ഇനി പരിചയപ്പെടുത്താൻ പോകുന്ന ഗെയിം, നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഗെയിം വിക്ടർ 2. വിക്ടർ 1 വേർഷൻ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും പരിചയമുള്ളതായിരിക്കും. വളരെ രസകരമായ, വളരെ ചലഞ്ചിങ് ആയ, ഫാസ്റ്റ് ആയ ഒരു ഗെയിമാണ് വിക്ടർ 1. അതുപോലെ തന്നെയാണ് വിക്ടർ 2. പക്ഷെ ചെറിയ ചെറിയ ചേഞ്ചിങ് ചില ഭാഗങ്ങളിൽ വരുത്തി എന്നല്ലാതെ വലിയ മാറ്റമൊന്നും ഇതിൽ വന്നിട്ടില്ല. നമുക്ക് ഇതിന്റെ ഭാഗങ്ങളിലേക്ക് പോകാം. നമ്മുടെ ലിസ്റ്റിൽ നിങ്ങളെ തീർച്ചയായും അത്ഭുതപ്പെടുത്താൻ പോകുന്ന ഒരു ഗെയിമാണ് നോവ ലെഗസി, അതായത് നമ്മുടെ ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ ഗെയിം. വളരെ ത്രില്ലിങ്ങും ചലഞ്ചിങ്ങുമായ ഒരു ഗെയിമാണ്. നിങ്ങൾ PUBG കളിച്ച് പരിചയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായി തന്നെ ഇതിലെ ഓരോ മിഷൻസും കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലെ ഇമ്പോസിബിൾ ആയ കാര്യം എന്താന്ന് വെച്ചാൽ, ഈ ഗെയിമിന്റെ, അതായത് ഇത്രയും ഗ്രാഫിക്സും ഇത്രയും രസകരമായ ഈ ഗെയിമിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ വെറും 48 MB ആണ്. 48 MB ഇത്രയും നല്ല ഒരു ഓഫ്ലൈൻ ഗെയിം വേറെ ഉണ്ടോന്നുള്ളത് സംശയമാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അടിപൊളി ഒരു ഓഫ് റോഡ് റേസിംഗ് ആണ്. അതായത് നമ്മുടെ ഈ ലിസ്റ്റിലെ ഒന്നാമത്തതും അല്ലെങ്കിൽ അവസാനത്തതുമായ ഒരു ഗെയിമാണ് അൾട്ടിമേറ്റ് സിമുലേറ്റർ, അൾട്ടിമേറ്റ് ഓഫ് റോഡ് സിമുലേറ്റർ. ഓഫ് റോഡ് ഗെയിമുകളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്രീ മോഡ് ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഗെയിം തീർച്ചയായും ഇഷ്ടപ്പെടും. 100 MB താഴെ മാത്രം സൈസ് വരുന്ന അടിപൊളി ഒരു ഓഫ് റോഡ് റേസിംഗ് ഗെയിമാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇതിന്റെ വിഷ്വൽസിലൂടെ മനസ്സിലാക്കാം. നിങ്ങൾ
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയ ശേഷം നിങ്ങളുടെ ഈ വീഡിയോയെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു ഓഫർ തന്നിരുന്നു, അതിന് നിരവധി പേരാണ് ഞങ്ങൾക്ക് അതിന്റെ റിപ്ലൈ തന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.